ഞാൻ പ്രിൻമയി. നസർക്കയ്ക്ക് വലുതാകുമ്പോ ആരാവാനായിരുന്നു ആഗ്രഹം? എനിക്കോ? ഞാൻ എന്താ നസർക്കയോട് ഇത് ചോദിച്ചെന്ന് പറയട്ടെ, എന്നോട് എല്ലാരും ചോദിക്കും വലുതാകുമ്പോ ആരാവാനാണ് ആഗ്രഹം. ഈ സിനിമയിലൊക്കെ ഈ പോലീസൊക്കെ കള്ളന്മാരെ ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോ ഞാൻ വിചാരിക്കും എനിക്ക് വലുതാകുമ്പോ എന്തായാലും ഒരു പോലീസ് ആവണോന്ന്. പക്ഷേ ഞാൻ ഇവിടെ വരുമ്പോ എൻ്റെ അടുത്ത് എല്ലാരും പറയും നീ വലുതാകുമ്പോ എന്തായാലും ഒരു സിനിമ നടിയാവോന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് വലുതാകുമ്പോ എന്തായാലും ഒരു സിനിമ നടിയാവണോന്ന്. അങ്ങനെ എൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ അച്ഛൻ്റെ അമ്മേൻ്റെ ഇഷ്ടം ഇതൊന്നുമല്ല. അച്ഛൻ്റെ ഇഷ്ടം ഞാൻ ഒരു ഇംഗ്ലീഷ് ഡോക്ടർ ആണോന്ന, പക്ഷെ മലയാളം ഡോക്ടറായ അമ്മയുടെ ഇഷ്ടം ഞാൻ ഒരു മലയാളം ഡോക്ടർ ആണോന്ന. ഈ മലയാളം ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കഷായം, ലേഹ്യം, അരിഷ്ടം ഇതൊക്കെയാണ് മലയാളം ഡോക്ടറടുത്തുള്ളത്. പക്ഷേ ഈ ഇംഗ്ലീഷ് ഡോക്ടറടുത്തുള്ള ഈ അസുഖങ്ങളുടെ പേരൊക്കെ പറയുന്നത് ഭയങ്കര വലിയ സ്റ്റൈലില്ല. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷ് ഡോക്ടറടുത്ത് പറയുന്നത്. പക്ഷേ ഈ മലയാളം ഡോക്ടറടുത്ത് വരുന്നതൊക്കെ പാവപ്പെട്ട അസുഖങ്ങളാണ്. ഈ വാദം, പിത്തം, താരൻ ഇതൊക്കെയാണ് മലയാളം ഡോക്ടറടുത്തുള്ളത്. ഇപ്പം ഞാനും ആകെ കൺഫ്യൂഷനിലാണ്. വലുതാകുമ്പോൾ ഇംഗ്ലീഷ് ഡോക്ടറാവോ മലയാളം ഡോക്ടറാവോ അതോ സിനിമ നടിയാവോ എന്ന്. ഇപ്പോൾ അമ്മയ്ക്കൊരു വന്യ എന്നാൽ പത്തി നോക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ പോയി ഇംഗ്ലീഷ് മരുന്ന് വാങ്ങിക്കഴിക്കും. എന്നിട്ട് എല്ലാ മാസവും അമ്മയുടെ മലയാള മരുന്നിനെ കുറ്റം പറയുന്ന അച്ഛൻ കർക്കിട മാസമാകുമ്പോൾ അമ്മയുടെ മലയാള മരുന്ന് ഇങ്ങനെ തപ്പിപ്പോ. പക്ഷേ എനിക്കൊരു പണി വന്നാൽ അമ്മ അച്ഛൻ അമ്മയോടെ പോയി തർക്ക. ഈ വശത്ത് കഷായം കൊണ്ട് അമ്മ, മറുവശത്ത് പാരസെറ്റമോൾ കൊണ്ട് അച്ഛൻ. ഇപ്പൊ ഞാൻ കഷായത്തിൽ പാരസെറ്റമോൾ കഴുകി കുടിക്കേണ്ടത് സെലക്ട് ചെയ്ത് കഴിക്കാം. ഇതൊന്നും പോരാനിടതേ ഫ്രണ്ടില് നാട്ടുവൈദ്യം കൊണ്ട് അപ്പൂപ്പൻ. അപ്പൂപ്പൻ പറയുന്നത് ആർക്കും അറിയാത്ത പച്ചമ്മ എന്നൊക്കെ അപ്പൂപ്പൻ അറിയാന്ന്. എന്നിട്ട് എനിക്ക് വേണ്ടി മരുന്നാപ്പി കാട്ടിപ്പോയ അപ്പൂപ്പന് മരുന്നൊന്നും കിട്ടിയില്ലെങ്കിലും പണ്ട് കാണാതായ അമ്മയുടെ പദസ്വരവും പണ്ട് പട്ടി അടിച്ചുകൊണ്ടുപോയ എൻ്റെ അച്ഛൻ്റെ ചെരുപ്പും കിട്ടി. എന്നിട്ട് എവിടെ നിന്നൊക്കെയാ പോയി ഏതൊക്കെയോ പണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും വേണ്ടേ എൻ്റെ പണി പോയി. പനി പോയപ്പോൾ സ്കൂളിൽ പോകാനുള്ള ലീവ് ലെറ്റർ എഴുതി തന്നത് എൻ്റെ ഡോക്ടറായ അച്ഛനാണ്. അപ്പം ഞാൻ ഇതുകൊണ്ട് സ്കൂളിലെ മാമിനെടുത്ത്. പക്ഷേ സ്കൂളിൻ്റെ അടുത്ത് ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടായതുകൊണ്ട് മാമിന് അത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റി. കാരണം ഡോക്ടർമാരുടെ കേശരം മെഡിക്കൽ സ്റ്റോറുകാർക്കല്ലേ വായിക്കാൻ പറ്റൂ. ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു അങ്കിൾ വന്നു. അപ്പം അപ്പൂപ്പൻ എന്ത് ചെയ്തു, അമ്മ അച്ഛനും വന്ന് ഞാൻ ഉറപ്പെടുത്തിട്ട് ഞങ്ങളോട് പമ്മി പമ്മി പോയിട്ട് പറയുക ഈ ഇംഗ്ലീഷ് മരുന്നും ആയുർവേദ മരുന്നില്ലേ ഒരു കാര്യമില്ല, നോട്ട് വൈദ്യം ഒന്നല്ലേ എന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്തിനാ ചേട്ടാ ഈ കറണ്ട് ബില്ല് എടുത്താൽ വന്ന്. അപ്പൂപ്പൻ ചമ്മിപ്പോയി. അപ്പൂപ്പൻ ചമ്മിപ്പോയി. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മരുന്ന് വാങ്ങിക്കാൻ വേണ്ട പേഷ്യൻസിനൊക്കെ ഒരു ഷോപ്പിംഗ് ഫീൽ ആ കിട്ടുന്നത്. കാരണം ഇങ്ങോട്ട് പോയ ഇംഗ്ലീഷ് മരുന്ന്, ഇങ്ങോട്ട് പോയ ആയുർവേദ മരുന്ന്. നേരെ പോയാലോ എൻ്റെ അപ്പൂപ്പൻ്റെ നാട്ടുവൈദ്യം. എന്താ പറയാനാ, ഇക്കാകുമ്പോ പാക്ക് തന്നെ വീട്ടിലുണ്ട്. ഒരു ദിവസം വീട്ടിലെ പൊരിന്നടി അടക്കുവാണേ അമ്മ പറയുന്നത് ആയുർവേദ കണ്ണിൻ്റെ അസുഖം പോവാന്നല്ലേന്ന്. അപ്പൊ അച്ഛൻ പറയുന്നതോ അലോപ്പതിയെ കണ്ണിൻ്റെ അസുഖം പോവാൻ നല്ലേന്ന്. ഇതൊന്നും പോയാനിട്ടതേ അപ്പൂപ്പൻ പറയാ പുല്ലും വൈക്കോലും അടങ്ങി നാട്ടുവൈദ്യം ആണ് ഈ കണ്ണിൻ്റെ അസുഖം പോവാൻ നല്ലേന്ന്. അപ്പൊ അപ്പൂപ്പൻ ഇവരടുത്ത് രണ്ടുപേരെടുത്തും ഒരേ ഒരു ചോദ്യം ചോദിച്ചു നിങ്ങൾ ഇന്നേവരെ ഒരു പശുവിനെയോ ഒരാടിനെയോ കണ്ണാടി വെച്ച് കണ്ടിട്ടുണ്ടോ? ഈ ഒരേ ഒരു ചോദ്യത്തിൽ അമ്മ അച്ഛൻ തമ്മിലുള്ള തർക്കം തീർന്നു. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഒരേ ഒരു തീരുമാനത്തിലെത്തി. എനിക്ക് ഇംഗ്ലീഷ് ഡോക്ടർ ആണ്ട, മലയാളം ഡോക്ടർ ആവണ്ട, നാട്ടുവൈദ്യം ആവണ്ട, എനിക്കൊരു സിനിമാ നടിയായാൽ മതി. അതാകുമ്പോൾ ഇംഗ്ലീഷ് ഡോക്ടർ ആവാം, മലയാളം ഡോക്ടർ ആവാം, നാട്ടുവൈദ്യരാവാം, ടീച്ചർ ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ശുക്രിയ.